ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷാജി കെ നായർ, തേജസ് ഫിങ്ഷു. ദ വോയിസ് ഓഫ് വുമൺ. നമസ്കാരം, എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ പേര് റീന ജോഷി, ഞാൻ എറണാകുളത്തു നിന്നുള്ളതാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്ന വിഭവം കൂന്തലാണ്. ട്രിവാൻഡ്രം സൈഡിലോട്ടൊക്കെ ഇതിനെ കണവ എന്ന് പറയും. ഞങ്ങളുടെ എറണാകുളത്തൊക്കെ ഇതിനെ കൂന്തൽ എന്ന് പറയും. കൂന്തൽ കൊണ്ടുള്ള ഒരു നാടൻ റോസ്റ്റാണ്. നല്ല രുചികരമായിട്ടുള്ള ഒരു വിഭവം, പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യാൻ എന്തെല്ലാം ആവശ്യമാണ് എന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം കൂന്തലാണ്. അത്ര തന്നെ അളവിൽ ചെറിയ ഉള്ളി വളരെ തിന്നായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഗാർലിക്, അത് ഒരു ഫുൾ ഗാർലിക് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയോട് കൂടി ഞാനൊന്ന് ചെറുതായിട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേപ്പില, കറിവേപ്പില, ഒരു നാരങ്ങയുടെ ജ്യൂസ്, മുളക് പൊടി, കാശ്മീരി ചില്ലി, പിന്നെ തേങ്ങ സ്ലൈസ് ചെയ്തത്, ഇഞ്ചി ചെറിയ 2 പീസ്, ഒരു 2 വലിയ പച്ചമുളക്, കുരുമുളക് പൊടി, ഉപ്പ്. ഇനി ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. കൂന്തൽ വാങ്ങിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിൻ്റെ പുറത്തൊരു ചെറിയൊരു സ്കിന്നുണ്ട്, അത് റിമൂവ് ചെയ്ത് അതിൻ്റെ ഇൻസൈഡുള്ള അഴുക്കെല്ലാം കളഞ്ഞ് വളരെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഞാൻ സ്ക്വയർ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ വേകാനായിട്ട്, കൂന്തലിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 1 hour എടുക്കും. ഒന്നില്ലെങ്കിൽ ഫാസ്റ്റായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ ചെറിയ തീയിൽ ഒത്തിരി നേരിട്ട് വേവിക്കണം. അപ്പോൾ ഇത് എളുപ്പത്തിൽ വേകാൻ വേണ്ടിയിട്ട് 1-2 ടിപ്സ് ഉണ്ട്. ഒന്നുകിൽ നമുക്കിത് കുറച്ച് തൈരിൽ സോക്ക് ചെയ്ത് ഒരു 1 hour 2 hour വെക്കാം. അതർവൈസ് നമുക്ക് പാലിൽ വെക്കാം, അല്ലെങ്കിൽ പിന്നെ ചെറുനാരങ്ങയുടെ ജ്യൂസിൽ വെക്കാം. ഞാനിവിടെ ചെറുനാരങ്ങ ജ്യൂസിൽ ഒരു 2 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തലാണ്. ഇത് ചെറുനാരങ്ങ നീരും ഉപ്പും കൂടി ചേർത്താണ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. എളുപ്പം വേകാൻ വേണ്ടിയിട്ട് ഞാനിത് കുക്കറിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ കൂന്തലിനെ കുക്കറിലേക്കിടാം. സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാലിലായാലും തൈരിലായാലും പിന്നെന്താ നാരങ്ങ നീരിലായാലും അത് ആ സോക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ജലാംശം ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്യണം എന്നില്ല. അതും അതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ചധികമാണ് അതിൻ്റെ ലിക്വിഡ് എങ്കിൽ നമുക്ക് എക്സസ് ആയിട്ടുള്ളതിനെ മാറ്റിയിട്ട് അത്യാവശ്യം ഒഴിക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ. അത് ഏകദേശം ഒരു 1.5 സ്പൂൺ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് ഇളക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടുവാണേ. ബാക്കി ഉപ്പ് നമുക്ക് കറി വെക്കുന്ന സമയത്ത് കുറവുണ്ടോ കൂടുതലുണ്ടോ എന്ന് നോക്കിയിട്ട് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്കറിൽ വെച്ചിട്ട്
ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം, പെട്ടെന്നാവും. അപ്പം നമുക്കിത് ഒരു വിസിൽ വരുന്നത് വരെ കുക്കാകണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഒരു 10 മിനിറ്റ് കുക്കറിലാകുമ്പോൾ ഒരു 10 മിനിറ്റ് വെന്താൽ മതി. നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ ലെമൺ ജ്യൂസിൽ ഇത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം നല്ല സ്പോഞ്ച് പോലെ അത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഇതിവിടെ വേകുന്ന സമയത്ത് തന്നെ നമുക്ക് വേറെ അതിൻ്റെ അടുത്ത പ്രൊസീജിയർ ചെയ്യേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു 1/2 കപ്പ് ഉള്ളി തിന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്ക് അരക്കാൻ വേണം. ഇതിൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു ബേസ് പേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ മിക്സിയിലോട്ട് ഇടുവാണ്. പകുതി മിക്സിയിലോട്ടിട്ടു. പിന്നെ ഞാൻ അരക്കാനായിട്ട് എടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അത് ഫുൾ ചില്ലി ആയിട്ട് തന്നെ ഞാൻ ഫുൾ മുളകായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിരിയൻ മുളക് എന്ന് പറയും. അത് നല്ലോണം കറിക്ക് നല്ല കുറുകി കിട്ടാനും കളർ കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം ഇതിൽ നിന്ന് ഒരു 5 എണ്ണം ഞാൻ അരക്കുന്നതിൽ ചേർക്കുവാണ്. അടുത്തത് അരക്കുന്നതിലോട്ട് ഈ ഇഞ്ചിയുടെ പീസ് അതും കൂടി ഞാൻ അരക്കാനായിട്ട് ചേർക്കും. അരക്കുക എന്ന് പറഞ്ഞാൽ ഫൈൻ പേസ്റ്റ് അല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് നോക്കാം ഇത് കുക്കായോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് എല്ലാം കുറുകി മസാലയൊക്കെ നമ്മുടെ കൂന്തലിനോട് പറ്റിച്ചേർന്ന് നല്ല കുഴഞ്ഞു വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്, കണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടി തൂവിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കുരുമുളക് ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമില്ല. എനിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിത് ആഡ് ചെയ്യുന്നതാണ്. ഓപ്ഷണലാണ്. അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി അതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കാണുമ്പോൾ തന്നെ നല്ലൊരു കളറും ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ടല്ലേ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ വീട്ടിൽ. ഇത് നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഡിഷാണ്. എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്യണം വീട്ടിൽ. ഇപ്പം നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലായി. ഗാർണിഷ് ചെയ്തു, സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി. നോക്കൂ എത്ര കളർഫുള്ളായിട്ടുണ്ടെന്ന്. കാണുമ്പോൾ തന്നെ ഒരു കൊതിയൊക്കെ തോന്നുന്നില്ലേ?
ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. വളരെ നല്ലൊരു ഡിഷാണിത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ ഷാജി കെ നായർ, തേജസ് ഫെങ്ഷുയി. നിങ്ങളുടെ വീടിന് ദോഷമോ അത് വാസ്തുദോഷമോ വ്യക്തിദോഷമോ ആകട്ടെ, നിർമ്മിതിയിൽ മാറ്റം വരുത്താതെ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. 15 വർഷത്തെ സേവന പാരമ്പര്യവും 36 അവാർഡുകൾ സ്വന്തമാക്കിയ ഡോക്ടർ ഷാജി കെ നായർ, തേജസ് ഫെങ്ഷുയി. The Voice of Women. The She News. Like, comment, share, subscribe. Thanks for watching.